Hi friends, welcome back to my channel Appu's Vlog. അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു ഫുഡ് ഉണ്ടാക്കുന്ന ഇതിലാണ്. അപ്പം എന്തോ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഗ്രില്ലഡ് ചിക്കൻ. അപ്പോൾ ഞാൻ അതൊന്ന് കാണിക്കാം. ഇതാണ് മസാല പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കരി കത്തിച്ചിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ ഇനിയും കരി കത്തിച്ച് നമുക്കിത് ഇതിലോട്ട് വെക്കാം. അപ്പം ഇനി ഗ്രില്ലിലോട്ട് വെക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് ഈ 3 എണ്ണത്തിൽ വെക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം വെച്ച് കഴിഞ്ഞ് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ചിക്കനെല്ലാം നമ്മളിങ്ങനെ വെച്ചിട്ട് കനലിൻ്റെ മേളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡ് ആവുമ്പോൾ നമുക്ക് തിരിച്ചു വെക്കണം. ഇത് നല്ലപോലെ വേണം. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് വീശി കൊടുക്കും. ഇങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വീശി കൊടുക്കണം. എന്നാലും കണലിൽ നല്ലപോലെ കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് വന്നിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ തിരിച്ചു വെക്കാൻ പോവാണ്. ഇനിയും അപ്പുറത്തെ സൈഡ് വെന്ത് കഴിയുമ്പം നമുക്ക് നീക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യത്തേത് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് എടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.